ചമ്പണം പടിയിലെ വീര്യം കാത്തൊരു കോഴിപ്പോരിൻ കഥയറിയാം. കണ്ണകി പെണ്ണിൻ മനസ്സറിയാം. കാർമേഘമഴകിവൾ സുരസുന്ദരി കോഴിപ്പോരിനായി ചേവലെ വളർത്തി അംഗം ജയിച്ചവൾ കണ്ണകി. പനയോലക്കുടിലിൽ ഉറ്റവരില്ലാതെ ഏകയായവൾ നാഗപൂജയാൽ വിഷകന്യയായി. അവളുടെ ഉഗ്രനോട്ടവും ശൗര്യവും ആരുമേ ആ വഴി അണയാതെയായി. മീനാക്ഷിപുരത്തന്ന് ചേവൽ ചണ്ടനാൾ അങ്കത്തട്ടിൽ കണ്ടൊരു ചേവലത്തൊരഴകുള്ള മാണിക്യനെ. ദേവരുടെ ചേവലുമായി പയറ്റിത്തെളിയേ ദേവരെ എതിർത്തവനെ കൂടെ കൂട്ടാൻ മനം തുടിച്ചു. അല്ലിമലർക്കാവിൽ വേലനാളിൽ അനുരാഗമോടവൾ മാണിക്യനെ ആനയിച്ചു. ചെല്ലമേകി അവൾ അടുത്തിരുന്നു പ്രാണന് കൂട്ടായി അവനെ ചേർത്തു. ചേവലിനടവും അംഗവും പയറ്റി ദേവരെ എതിർത്താൻ പോരു തുടങ്ങി. തന്നെ ചതിച്ചവളുടെ കൂടെ കൂടിയ മാണിക്യനെ ചതിയാൽ ദേവർ കൂട്ടിടുന്നു. പൊൻപണവും മോഹവും അവനേകി എന്നിട്ടു എതിർത്തൊരാ മാണിക്യനെ ഇരുളറയിൽ സർപ്പത്തിൻ മുന്നിലിട്ടു. ഉഗ്രസർപ്പത്തിൻ കടിയേറ്റു പിടഞ്ഞവൻ പ്രാണൻ വെടിഞ്ഞു. കണ്ണകി തൻ മുന്നിൽ കിടത്തിയവർ ചതിയിൽ വീണൊരാ മാണിക്യനെ മാറോടു ചേർത്തവൾ തേങ്ങിടവേ നെഞ്ചുപൊട്ടി അലറി ശപിച്ചവൾ. ദേവരെ തീർക്കാൻ പകയൊരുക്കി നാഗത്താനെ വണങ്ങി ഉഗ്രവിഷക്കൂട്ടൊന്നൊരുക്കി മിന്നും കത്തിയിൽ തേച്ചു വെച്ചു. ഇരുളിന്റെ പാതയിൽ തക്കം പാർത്തവൾ കാത്തിരുന്നു. നിലവറ തന്നിലെ രഹസ്യ അറയിൽ രഹസ്യമായി കടന്നു കൂടിയവൾ ദേവരുറങ്ങുന്ന നേരം നോക്കി വിഷക്കത്തിയാൽ ദേവരെ കുത്തി പ്രതികാരമായി. വിഷം കയറുന്ന വേദനയിൽ ഉളയുന്ന ദേവരെ കൊതിയോടെ പകയായി നോക്കി നിന്നു. ഇടയുന്ന ദേവരെ പ്രതികാരമായവൾ വിഷക്കത്തിയാൽ വീണ്ടും വീണ്ടും മാഞ്ഞുകുത്തി. ഉറ്റവരില്ലാതെ ഉടയോരില്ലാതെ മടുത്തൊരു ജീവിതം നാഗത്താനെ നീ എടുത്തോ. കണ്ണീരാൽ നീട്ടിയ കയ്യിൽ നാഗത്താൻ സത്യമായി ആഞ്ഞുകൊത്തി. വിഷഹാരിയായവൾ മനം നൊന്തു കണ്ണീരോടെ വിട പറഞ്ഞു. പെണ്ണിൻ മനസ്സൊരു സ്നേഹപാത്രം സ്നേഹമല്ലേ എന്നും കരളിലെന്നും